ഭാഗമായി മുനക്കൽ ബീച്ച് ശുചീകരണം നടത്തി. അന്താരാഷ്ട്ര തീരദേശ ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം കോസ്റ്റൽ തീരം മുതൽ കാസർഗോഡ് കോസ്റ്റൽ തീരം വരെ നടപ്പാക്കുന്ന ഓപ്പറേഷൻ ബ്ലൂ ബീറ്റ് 2021 മിഷന്റെ ഭാഗമായാണ് അഴീക്കോട് തീരദേശ പോലീസ് സ്റ്റേഷനിലെ ഓപ്പറേഷൻ ബ്ലൂ ബീറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മുനക്കൽ ബീച്ച് ശുചീകരണം നടത്തിയത്. എരിയാട് ഗ്രാമപഞ്ചായത്ത്, മുസ്രീസ് പൈതൃക പദ്ധതി, കടലോര ജാഗ്രതാ സമിതി, കുടുംബശ്രീ അംഗങ്ങൾ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരുമായി സഹകരിച്ച് അഴീക്കോട് തീരദേശ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മുനക്കൽ ബീച്ചിൽ നിന്നും ചപ്പുചവറുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ, വലകൾ തുടങ്ങി പലതരം മാലിന്യങ്ങൾ 86 ട്രാഷ് ബാഗുകളിൽ മാലിന്യങ്ങൾ ശേഖരിച്ച് എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ യൂണിറ്റിൽ എത്തിച്ചു. ഇ.ടി. ടൈസൺ MLA ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ മുനക്കൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച്, കടൽ തീരം ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ മുസ്തിരിസുമായി ബന്ധപ്പെട്ട് ഇടുവാൻ ആലോചിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് സംബന്ധിച്ച് ഉള്ള വിഷയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റവും ഗൗരവമായിട്ട് എടുക്കുന്നതാണ് അല്ലേ. ആളുകൾക്ക് ഉപയോഗിക്കുക ഉപേക്ഷിക്കുക എന്നാണ് നമ്മൾ പറയുക. എന്ത് ആണെങ്കിലും അങ്ങനെ എവർക്ക് ആർക്ക് എന്ത് പറ്റും ഒന്നും പ്രശ്നമില്ല. നമുക്ക് പറ്റാവുന്ന അത്ര ഉപയോഗിക്കുക. പ്രകൃതിയായാലും എന്ത് വസ്തുവായാലും അത് കഴിഞ്ഞാൽ ഉപേക്ഷിച്ചു പോവുക എന്നാണ്. അതുകൊണ്ട് അത്തരം കാഴ്ചപ്പാടും ഒക്കെ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളിവിടെ ഇതിനോടൊപ്പം തന്നെ ഈ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള നല്ല പരിപാടികൾ, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറഞ്ഞ സർക്കാർ പരിപാടി അതിൽ ബന്ധപ്പെട്ട ഏറ്റവും വലിയ പരിപാടിയാണ്. ഒപ്പം തന്നെ പച്ചത്തുരുത്ത് എന്ന് പറയുന്ന 2-3 സെൻറ്റുകളിൽ ഈ കാട് ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പരിപാടിയാണ്. നമുക്ക് ഏത് ആളെ കുറിച്ച് ഏറ്റവും നല്ല സ്മൃതി ഉണ്ടാക്കാൻ, ഓർമ്മ ഉണ്ടാക്കാൻ നല്ലത് അവർ 1-2 സെൻറ്റിനുള്ളിൽ ഇഷ്ടംപോലെ കാടുകൾ. ഇപ്പോൾ നമ്മുടെ മിയാവാക്കി കാട് കേരളത്തിൽ തന്നെ ഇപ്പോൾ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാടുകളിലൊന്നാണ് മിയാവാക്കി എന്ന് പറയുന്നതിൽ. പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട കാടുകളാക്കി നമ്മൾ നിർമ്മിക്കപ്പെട്ട ഒരു കാടാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ, ഇപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് സംബന്ധിച്ച് ഓസോൺ പാളികളൊക്കെ വലിയ ചർച്ച നടത്തുന്ന സമയമല്ലേ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഐസിന്റെ ഉരുകൾ സംബന്ധിച്ചെല്ലാം നിരവധിയായിട്ടുള്ള ചർച്ചകൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP രാജൻ അധ്യക്ഷനായി. കാട് എല്ലാം നമുക്ക് നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടെല്ലാം തന്നെയാണ് ഇപ്പോൾ എല്ലാ രീതിയിലും എല്ലാ മേഖലകളിൽ നിന്നും കാടിനെയും കടലിനെയും ജലത്തെയും എല്ലാം സംരക്ഷിച്ച് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പ് സാധ്യമാക്കി തീർക്കുക എന്ന രീതിയിൽ പല സന്നദ്ധ സംഘടനകളും സർക്കാരും ഈ രീതിയിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക്. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായി. മുസരിസ് പദ്ധതിയുടെ മ്യൂസിയം മാനേജർ ഡോക്ടർ മിഥുൻ, ഫിഷറീസ് ഇൻസ്പെക്ടർ അൻസൽ, കടലോര ജാഗ്രതാ സമിതി കോർഡിനേറ്റർ അഷ്റഫ് പൂവത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. കോസ്റ്റൽ ഇൻസ്പെക്ടർ CBINU ഓപ്പറേഷൻ ബ്ലൂ ബീറ്റ് 2021 പദ്ധതിയുടെ പാരിസ്ഥിതിക കാഴ്ചപ്പാട് വിശദീകരിച്ചു. കോസ്റ്റൽ SI രാധാകൃഷ്ണൻ, ASI ഷിനിൽ കുമാർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ VN പ്രശാന്ത് കുമാർ, വാർഡ് മെമ്പർ സുമിത ഷാജി, വളണ്ടിയർ അഷ്കർ എന്നിവർ ബീച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.